Hello friends, എല്ലാവർക്കും onexmedia ഒരു പുതിയ വീഡിയോയ്ക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു എയർപ്ലെയിൻ ആണ്. അതിനെ മിനി മോട്ടറുമായി പോകുന്ന ആവശ്യമില്ല. അത് റബ്ബർ ബാൻഡ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അമർത്തുക. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നമുക്ക് വീഡിയോയിലേക്ക് വിട്ടാലോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ എയറോപ്ലെയിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡ് കളർ ഗ്ലാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ 8 സെൻറ്റിമീറ്റർ നീളവും 6 സെൻറ്റിമീറ്റർ വീതിയും ഉള്ള ഒരു 2 ഇറുക്കിൽ സെറ്റാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊരു റെക്റ്റാങ്കിൾ ഉണ്ടാക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു ഫ്രെയിം ഉണ്ടാക്കിയെടുക്കണം, അതും റെക്റ്റാങ്കിൾ ആകൃതിയിൽ. അപ്പോൾ 2 ഫ്രെയിം നമുക്ക് ഞങ്ങൾ പറഞ്ഞ അളവിൽ സെറ്റാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതേ അളവിൽ നിങ്ങൾ 2 റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഫ്രെയിമുകൾ സെറ്റാക്കി എടുക്കണം. എന്നിട്ടത് ആകൃതിയായി കൂടി ഒട്ടിക്കാനുള്ളതാണ്. അത് എയറോപ്ലെയിനിൻ്റെ ഒരു ചിറകാണത്. അപ്പോൾ നമുക്ക് അതിൽ ദം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഗ്ലാസ് പേപ്പറിൻ്റെ ഒപ്പം തന്നെ ദം അപ്ലൈ ചെയ്യാണ്. അപ്പോൾ പറക്കുമ്പോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ 2 റെക്റ്റാങ്കിൾ കൂടി ഈ ആകൃതിയിൽ കൂട്ടി ഒട്ടിക്കുകയാണ്. അപ്പോൾ നമ്മൾ 2 വി ആകൃതി തമ്മിൽ ഒരു ഈർക്കിൽ വെച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാം. നമുക്ക് അടുത്തതായിട്ടൊരു സമചതുരം തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. ഞങ്ങൾ 5 സെൻറ്റിമീറ്ററാണ് അളവ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ ചെറുക്ക് സെറ്റാക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് 10 സെൻറ്റിമീറ്റർ. ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ ഒരു ചിറക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലേക്ക് നേരത്തെ പറഞ്ഞ സമചതുരം നമ്മൾ ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കത് സെറ്റാക്കി എടുക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിലൊരു റെക്റ്റാങ്കിൾ തയ്യാറാക്കി എടുക്കുക. 4 സൈഡിലുള്ള ഒരു റെക്റ്റാങ്കിൾ ചതുരം നിങ്ങൾ സെറ്റാക്കി എടുക്കണം. അതിനുശേഷം നിങ്ങളൊരു ഈർക്കിൽ അതിൻ്റെ മേലേക്ക് ഒട്ടിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളൊരു ഫസ്റ്റ് തന്നെ ഒരു റെക്റ്റാങ്കിൾ ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ഏകദേശം ഒരു വലുപ്പത്തിൽ ഉണ്ടാക്കണം. പിന്നെ എനിക്കൊരു നീളമുള്ള ഒരു ഈർക്കിൽ സെറ്റാക്കണം. ഫ്രണ്ട്സ്, നമുക്ക് അടുത്തതായിട്ട് ഒരു ഫ്രെയിമും കൂടി വ്യത്യസ്ത ഷേപ്പിൽ നമുക്ക് തയ്യാറാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളൊരു ഷേപ്പ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ വേണം നിങ്ങളൊരു ഫ്രെയിം സെറ്റാക്കി എടുക്കാൻ. അപ്പോൾ നമ്മുടെ ഒരു 4 ഫ്രെയിമായി ഇപ്പോൾ നമ്മൾ സെറ്റാക്കി എടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പ്ലെയിനിൻ്റെ ചിറകുകളാണ്. അതൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ടും ചെയ്യേണ്ട സാധനങ്ങളാണ്. നിങ്ങളൊരു ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് ആ ഫ്രെയിം നിങ്ങൾ സെറ്റാക്കി എടുക്കണം. ഗ്ലാസ് പേപ്പർ ഒട്ടിച്ച് തന്നെ നിങ്ങൾ സെറ്റാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ ഫ്രെയിം സെറ്റാക്കി എടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാകുന്ന ഒരു ഈർക്കിൽ സെറ്റ് ചെയ്യാൻ അതിലേക്ക് നമുക്ക് ആ ഫ്രെയിം ഒട്ടിച്ചു കൊടുക്കാം. അത് ഒരു ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് ആ ഈർക്കിലേക്ക് നമുക്ക് ആ ഫ്രെയിം നമുക്ക് സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം പ്ലെയിൻ്റെ രൂപമൊക്കെ വന്നു കഴിഞ്ഞൂല്ലേ? കണ്ടിട്ട് തോന്നുന്നുണ്ടോ? ഫ്രണ്ട്സ്, അടുത്തതായിട്ട് നമ്മൾ ഒരു ലീഫ് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് പ്ലെയിൻ പറത്താനാണ്. അതിന് നമ്മൾ ഡിസ്പോസിബിൾ ഗ്ലാസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കനം കുറഞ്ഞ വല്ല
ലീഫ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ പ്രിഫർ ചെയ്യാം. നമുക്ക് അത് പറ്റിയെടുക്കാണ്. നമ്മൾ ലീഫ് വെട്ടിയെടുക്കാണ്. ഫ്രണ്ട്സ്, നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, നേരത്തെ നമ്മൾ ആ പേപ്പർ ഗ്ലാസ് എന്ന പേപ്പർ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു ഫാൻ്റെ ലീഫാക്കി എടുക്കാം. ഫ്രണ്ട്സ്, നമ്മളിവിടെ ഒരു കനമുള്ളൊരു പനമ്പട്ടയുടെ ഈർക്കിലി നമ്മൾ സെറ്റാക്കിയിട്ട് ആ ഈർക്കിലിയുടെ രണ്ട് ഭാഗത്തും നൂല് ചുറ്റുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈർക്കിലിയുടെ നടുക്കിലായിട്ട് നമുക്ക് ഒരു ഓട്ട തുളയ്ക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആ ഓട്ട തുളയ്ക്കുമ്പോൾ മിക്കവാറും അത് രണ്ടായി പോയേക്കാം. ഇത് ഇല്ലാണ്ടിരിക്കാനാണ് നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് നൂല് തേക്കുന്നത്. അതിൻ്റെ മേലേക്ക് നമുക്ക് ഗം അപ്ലൈ ചെയ്യാം. അതിനുശേഷം നമുക്കൊരു ഓട്ട കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഈർക്കിലി സെറ്റാക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ലീഫായി മിക്ക ഒട്ടിക്കണം. എന്നാണ് ഒരു ലീഫാവും. അപ്പോൾ നമ്മളൊരു ട്യൂബ് എടുത്തിട്ട് അത് എന്നിട്ട് നേരത്തെ തന്നെ പറഞ്ഞ പോലെ ആ ഈർക്കിലിൻ്റെ ഉള്ളിലിടുക. എന്നിട്ട് നമ്മളൊരു മൂടി ഇട്ട് കൊടുക്കുക. ഫ്രണ്ട്സ്, നമ്മളൊരു സൂചി വളയ്ക്കുകയാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റബ്ബർ ബാൻഡ് ടൈറ്റ് ചെയ്യാനാണ്. രണ്ട് മുട്ട് സൂചി ഉണ്ട്. റബ്ബർ ബാൻഡ് രണ്ട് ഭാഗത്തും ടൈറ്റ് ചെയ്യാനാണ് രണ്ട് മുട്ട് സൂചി നമ്മൾ വളച്ച് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ വളച്ച് വെക്കണം. നേരത്തെ ആ ലീഫിൻ്റെ കമ്പി നമ്മൾ വളച്ച് വെക്കണം. അതുപോലെ തന്നെ വേറൊരു കമ്പി മറ്റേ തച്ചത്ത് വളച്ച് വെക്കണം. എന്നാൽ രണ്ട് കമ്പി വളച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു തച്ചത്ത് റബ്ബർ ബാൻഡിൻ്റെ ഒരു തച്ചവും മറ്റേ തച്ചത്ത് റബ്ബർ ബാൻഡിൻ്റെ മറ്റേ തച്ചവും ഇട്ട് ടൈറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, നേരത്തെ നമ്മൾ ലീഫൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ രണ്ടായി പേരുള്ള ആ ഈർക്കിലേക്ക് നമ്മൾ ഒട്ടിക്കാൻ പോവാണ്. അതും കൂടി തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ ലീഫ് പണി തീർന്നു. അടുത്തതായിട്ട് നമുക്ക് അതും കൂടി ഒന്ന് ഒട്ടിച്ചാൽ മതി. നമ്മൾ ലീഫ് ഒട്ടിക്കാണ്. അപ്പം ഞാൻ നേരത്തെ ഒരു മുട്ടു സൂചിയും കൂടി വളച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റബ്ബർ ബാൻഡ് ടൈറ്റാക്കാൻ. അപ്പോൾ അതും കൂടി നമ്മൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഐസ്ക്രീം കോലുകൾ എടുത്തിട്ടുണ്ട്. അത് ഒരു ഈർക്കിലിയുടെ രണ്ട് തച്ചത്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഒരു തച്ചത്ത് ഫസ്റ്റത്തെ തച്ചത്ത് ലീഫ് വെക്കാനും മറ്റേ തച്ചത്ത് വളച്ചൊരു കമ്പി മുട്ടുസൂചി വളച്ചത് വെക്കാനാണ്. ഈ രണ്ട് തച്ചട്ടാണ് നമ്മൾ റബ്ബർ ബാൻഡ് ടൈറ്റാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു ഈർക്കിലെടുത്തിട്ട് അത് ആ ലീഫ് നമ്മൾ ആ ഐസ്ക്രീം കോലിൻ്റെ കൂടെ തന്നെ നമ്മൾ നൂല് ചുറ്റി സെറ്റാക്കാൻ പോവാണ്. അതായത് ഐസ്ക്രീം കോലും ലീഫും പ്ലസ് ഈർക്കിലും കൂടിയിട്ടാണ് നൂല് ചുറ്റി സെറ്റാക്കേണ്ടത്. അതിന് ശേഷം നമുക്ക് ഗം അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ അത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ബോഡി വർക്കാണ്. അതായത് നമ്മൾ നമ്മൾ നേരത്തെ ലീഫ് കണക്ട് ചെയ്ത ഇർക്കിലിയും പിന്നെ നേരത്തെ നമ്മൾ രണ്ട് ലീഫ് വെച്ച ഇർക്കിലിയും തമ്മിൽ കൂട്ടി യോജിക്കുകയും അതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ ഒരു ചിറക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അടിയിലൊരു സമചതുരം വെച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പം നമ്മുടെ ബോഡി വർക്ക് കഴിയും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ നമ്മൾ രണ്ട് ഈർക്കിലിയും കൂടി കൂട്ടി കെട്ടിയിട്ടുണ്ട്. നമുക്ക് റബ്ബർ ബാൻഡ് ടൈറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് വിട്ടോക്കാം.